ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. എസ് ആർ വ്ളോഗിലേക്ക് സ്വാഗതം. വിഷു അത് നമ്മുടെ എല്ലാം മനസ്സിൽ ആഘോഷത്തിൻ്റെ പൂത്തിരി കത്തിക്കും. വിഷു കൈനീട്ടവും പല വർണ്ണങ്ങളിലുള്ള പൂത്തിരിയും പടക്കങ്ങളും എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണല്ലേ. തൂശനിലയിൽ വിളമ്പിയ സദ്യ കഴിക്കാൻ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? വിഷുക്കണി വയ്ക്കാൻ കണ്ണിനെ പോലെ തന്നെ അത്യന്താപേക്ഷിതമാണ് കണിക്കൊന്നയും. നിറയെ പൂത്തു വിടർന്നു നിൽക്കുന്ന കണിക്കൊന്ന കാണുമ്പോൾ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിവാക്യമാണ് ഓർമ്മയിൽ വരുന്നത്. ഇന്ന് ഞാൻ എഴുതി അവതരിപ്പിക്കുന്നു കണിക്കൊന്ന പൂത്തക്കാലം. മേട പുലരിക്കായി കാത്തു ഞാൻ കണിക്കൊന്നതൻ പൂങ്കുലച്ചേലു കാണാൻ. സന്ദേഹമെന്തിനു പൂക്കാൻ കണിക്കൊന്നി മേട വിഷു മിങ്ങിത്തിയല്ലോ. മേട പുലരിക്കായി കാത്തു ഞാൻ കണിക്കൊന്നതൻ പൂങ്കുലച്ചേലു കാണാൻ. സന്ദേഹമെന്തിനു പൂക്കാൻ കണിക്കൊന്നി മേട വിഷു മിങ്ങെത്തിയല്ലോ. ഉല്ലാസ പൂത്തിരി കത്തിച്ചു വാനിലങ്ങമ്പിളി കള്ളച്ചിരിയുമായി പോയ നാട്ടു സമൃദ്ധിതൻ സ്മരണയിൽ മാനസം മയിൽ പീലി പോലെയായി. കത്തുന്ന സൂര്യൻ പൊടിക്കൂറ പാറിച്ചു പൂവിൻ്റെ മാറിൽ പടർന്നിറങ്ങി. തുള്ളി മഴച്ചാർത്തണിഞ്ഞ പ്രകൃതിയും മഞ്ഞയണിഞ്ഞ കണിക്കൊന്നയും. പാതിയുറക്കത്തിൽ തണുവാർന്ന പുലരിയിൽ കണി കാണുവാനായി ഞാൻ കൺതുറക്കേ. ഓട്ടുരുളി നിറഞ്ഞ ഫലമൂലവും കത്തുന്ന നെയ്ത്തിരി കൊന്നപ്പൂവും മലർമന്ദഹാസം പൊഴിക്കുന്നു മാധവൻ ഒരു വേണുഗാനത്തിൻ ശീലുമായി. വിളവെടുപ്പുത്സവം ആഘോഷമാക്കിയ വിഷു വരുവാനായി ഞാൻ കാത്തിരുന്നു. സ്മൃതിപഥത്തിൽ ഒരു നഷ്ടബാല്യം പൂത്തുമ്പിയായി പാറിക്കളിക്കേ. ചെമ്പട്ടണിഞ്ഞു ചക്രവാളം ഉണ്ണികൾ സാനന്ദമാടി തിമിർത്തുവല്ലോ. ഉമ്മറക്കോലായിലച്ഛൻ തരുന്നൊര നാണയ കൈനീട്ടം വാങ്ങുവാനും അമ്മ വിളമ്പിയ സദ്യവട്ടം സ്നേഹം ചാലിച്ചൊരു പാൽപായസം ഉണ്ണാതെ തന്നെ മനം നിറഞ്ഞ കാഴ്ച വായിലെത്തിച്ചൊരഴിപ്പരപ്പും കാതോർത്തു ഞാനാ വിഷുപ്പക്ഷിമാ മൂളുന്നു വീണത്തിൻ രാഗം ചികഞ്ഞെടുക്കാൻ. കാതോർത്തു ഞാനാ വിഷുപ്പക്ഷി മൂളുന്നു വീണത്തിൻ രാഗം ചികഞ്ഞെടുക്കാൻ. കൈവെള്ള പുൽകിയ നാണയക്കൂട്ടത്തിൻ താളമില്ലാത്ത കിലുക്കം പോലെ മഞ്ഞയണിഞ്ഞൊരു കൊന്നീ പൂവിടാൻ വിഷുവിനായി വീണ്ടും നീ കാത്തിരുന്നോ. മേടപ്പുലരിക്കായി കാത്തു ഞാനാ കണിക്കൊന്നതൻ പൂങ്കുലച്ചേലു കാണാൻ. മേടപ്പുലരിക്കായി കാത്തു ഞാനാ കണിക്കൊന്നതൻ പൂങ്കുലച്ചേലു കാണാൻ.